ഹലോ ചായ. ഞാൻ വെളുപ്പിന് 3 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. ഇപ്പം തന്നെ ഡ്യൂട്ടിക്ക് കയറാൻ പോവാം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ IMO എടുത്തിട്ട് ചേനെ വിളിക്കാം കേട്ടോ. ഫസ്റ്റ് ഡേ അല്ലേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കേ. കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ. ഇച്ചായ, ഇങ്ങനെ പിണങ്ങല്ലേന്നേ. എൻ്റെ അവസ്ഥയൊന്നും മനസ്സിലാക്ക്. എനിക്കറിയാം ഇച്ചേൻ്റെ ഒട്ടും ശ്രദ്ധയില്ല, മാസ്ക് ഒന്നും വെക്കില്ല, എപ്പോഴും പുറത്തു പോകും. എനിക്കിതൊക്കെ അറിയാം. മാക്സിമം ഒഴിവാക്കാൻ നോക്കുന്നേ പുറത്ത് പോകുന്നതൊക്കെ. പോവാണെങ്കിൽ തന്നെ എപ്പോഴും മാസ്ക് ഹായ് ചായ. കോൾ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് തലവേദന പനിക്കായിരുന്നേ. കുറച്ച് മുന്നേ സാമ്പിളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴാണ് ഡ്യൂട്ടിക്കും പോകുന്നില്ല. പേടിക്കാനൊന്നും ഇല്ലായിരിക്കും. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ശരിയെങ്കിൽ. കോവിഡ് വ്യാപനം ശക്തമായി തുടരുന്നു. വിദേശത്ത് ഒരു മലയാളി നഴ്സ് കൂടി മരിച്ചു. ഇതോടെ വിദേശത്ത് മരിച്ച മലയാളി നഴ്സുമാരുടെ എണ്ണം 32ആയി.